ഹായ്, ഞാൻ ദേവി. ഞാൻ ദാമു. ഞങ്ങൾ യു എസിന്റെ ചുറ്റും ഒരു ആർ വി ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ഞങ്ങളുടെ ആർ വി. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇതാണ് ഞങ്ങൾ പോകുന്ന ബഗ്ഗി. അതെ, ഈ ഒരു കോമൺ ബഗ്ഗിയിൽ എല്ലാവരുടെയും കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇതിലാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതിനിപ്പം നമ്മൾ പപ്പീസ് ഉള്ളതുകൊണ്ട് ലാസ്റ്റ് കയറാൻ പോവാണ്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്യാം. അച്ഛനും മോളും കൂടെ The race horses are a little sulky. They only trot, and there's their practice arena right there, that dirt track there. And there's the sulkies back by the barn. You see them? Yeah. Straight up. So it's like a little bench seat. And yes, there are a lot of these motors. So key is self-contained energy. That's why we have solar panels. We can use self-contained energy. Now, we use it in an older fashion, right? So if I have a motor, then why in the world wouldn't I use a tractor? Why? Because it's to honor those who have come before us. It's to kind of keep with that old way, even though we're allowed to use motors. Does that make sense? Same reason with the solar panels. What we use, we charge battery. We put it in the base of our lamps inside that used to be propane lamps that you roll through the house. We open up the base where you put the propane, you put the battery in. Down the tube where the gas used to travel, there's two wires, negative and positive. You attach it. Now it lights an LED light bulb on top and you roll it through the house. Still that old-time feel, but with newer resources. Does that make sense? Can't beat it, especially if it's going to save you money, right? Yeah. And then the other thing is how, you know, we want to be self-sustaining, right? How self-sustaining are we really if we're going to use propane? Because it's great until it's out, and then we're reliant on somebody else to come in and pull it back up. If my horses have a panic attack, let's check. Stop. Here comes the baby. Some of you can look also at the different tanks we have here. They're sterile creatures, which is really, like, that just blows my mind, I'm sorry. It's because of the fact that, like, a mule and a mule can't make a mule. So you have the pulsation, and you have the vacuum system. Pulsation, it encourages the milk letdown. Right? And then the vacuum system like draws the milk out quickly, right? So these are a lot nicer for the girls because it has this beautiful little bobber in here, right? So it's sitting down low, cutting off most of the vacuum system, right? Pulsation gets the milk to start coming to the letdown, right? It starts to dribble in there till it starts to move the bobber up. As it starts to slowly moves the bobber. ഈ കാണുന്നത് വൺ റൂം സ്കൂളാണ്. ഇത് നേരത്തെ ബഗ്ഗി റൈഡ് വെച്ച് പറഞ്ഞു. ക്ലാസ് 1 to 8 എല്ലാവരും ഒരു റൂമിലിരുന്ന് പഠിപ്പിക്കും. ഒരു ടീച്ചറേ ഉള്ളൂ ക്ലാസ് 1 to 8 വരെ പഠിപ്പിക്കുക. ഈ ഒരു 8 വലിയ റൂമിലായിട്ട് അവരിരുന്ന് പഠിപ്പിക്കും. ഫിലഡൽഫിയ പെൻസിൽവേനിയയിൽ നിന്ന് ബെഡ്ഫോർഡ് പെൻസിൽവേനിയയിലേക്ക് പോകുന്ന വഴിയാണ്. വഴിയിൽ നിറച്ചും ഫോഗാണ്. കണ്ടായിരുന്നു ശരിക്കും ഒരു ഫോഗിൻ്റെ അകത്തൂടെ കയറിയൊരു ഫീലാണ്. എന്നിട്ടിപ്പം എന്താ ക്ലിയർ ആയി വരുന്നു. പക്ഷെ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയാലും വിസിബിലിറ്റി ഒന്നുമില്ല. ഫുൾ ഫോഗ് കവർ ചെയ്തിരിക്കുന്നു. അതേസമയം അത്ര മഴയൊന്നുമില്ല. ഒരു ചേട്ടൻ അവിടെ പറത്തി അങ്ങ് പോകുന്നുണ്ട്. ഇപ്പം തപ്പിന്റെ ഇപ്പം ക്ലിയർ ആയി. എനിക്കൊന്ന് ഞങ്ങൾ ഫുള്ളി ആ ഫോഗ്
കഴിഞ്ഞു, ഫോഗിന്റെ ഏരിയ കഴിഞ്ഞു. ചെറുതായിട്ടൊരു തുള്ളി തുള്ളി മഴ മാത്രമേ ഉള്ളൂ. ബെഡ്ഫോർഡ് എത്താറായി ഞങ്ങള്. അരമണിക്കൂറില്ല ഞങ്ങൾക്ക് ഇനി ക്യാമ്പ് ഗ്രൗണ്ട് എത്താൻ. വൈകുന്നേരം 7 മണി കഴിഞ്ഞു. അപ്പോഴത്തേക്കും പതുക്കെ ഇരുണ്ടി തുടങ്ങി. ഇപ്പം ഇപ്പോഴും ഇവിടുത്തെ 7 മണി എന്ന് പറഞ്ഞാല് നാട്ടിലെ ഒരു 6:30 ഫീലാണ്. ഒരു 7:30 ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരുട്ടുമായിരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ 9 മണിക്കൊക്കെ ആയിരുന്നു ഇരുട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം പതുക്കെ ഫോൾ ആയത് കാരണം നേരത്തെ സൺസെറ്റ് ആയി തുടങ്ങി. ഓ, ഇപ്പം ഫോഗ് തീർന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതേ അവിടെ ഇനി ഫുൾ വീണ്ടും ഫോഗ് വരുന്നു. അവിടെ നിറച്ചും ഫോഗാണ്. ഇനി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ഫോഗ് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും എങ്ങനെയുണ്ട് ദാവു ഡ്രൈവിംഗ്? വിസിബിലിറ്റി ഉണ്ടല്ലേ അത്രയൊക്കെ. അപ്പം ഞങ്ങൾ എന്തായാലും ഈ അടുത്ത ഫോഗിലോട്ട് കയറാൻ പോവാണ്. അപ്പം പിന്നെ കാണാം കേട്ടോ. ഹായ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബെഡ്ഫോർഡ് പെൻസിൽവേനിയയാണ്. ഇതൊരു കുഞ്ഞ് ടൗണാണ്. ഞങ്ങൾ ഫിലഡൽഫിയിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്കുള്ള ഒരു ടൗണാണ് ഈ ടൗൺ. അപ്പോൾ ഇവിടെ ഒരു കൊച്ചു ടൗണാണ്. കാര്യമായിട്ട് അധികം അട്രാക്ഷൻസ് ഒന്നുമില്ല. പക്ഷേ ഇവിടെ ടൗണിനകത്ത് ഇവിടെ മെയിനായിട്ടുള്ളത് കുറച്ച് അപ്പുറത്തായിട്ട് September 11 മെമ്മോറിയൽ ഉണ്ട്, United 93. പക്ഷെ അതും കുറച്ച് ദൂരത്തിലാണ്, ഒരു 1/2 hour അപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ടൗണിനകത്ത് ഉള്ളൊരു കൊച്ച് എന്താ ഒരു ക്യുവർ അട്രാക്ഷൻ എന്ന് പറയാം. അതായത് കോഫി പോട്ടാണ്. കോഫി പോട്ടിൻ്റെ ഷേപ്പിലുള്ള ബിൽഡിങ്ങാണ് ഇത്. ആ കോഫി പോട്ട് കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് കോഫി പോട്ട്. ഇത് 1927 ഉണ്ടാക്കിയ ബിൽഡിങ്ങാണ്. അന്ന് ഇതൊരു ഡൈനറായിരുന്നു. അപ്പോൾ ഈ ബിൽഡിംഗ് ഇങ്ങനെ ഉണ്ടാക്കാൻ കാരണം ഈ ഹൈവേ ഭയങ്കര ട്രാഫിക്കുള്ള ഹൈവേ ആയിരുന്നു. അത് കാരണം എല്ലാവരും അന്ന് ഇവിടെ കഴിക്കാൻ വരികയായിരുന്നു. കോഫി പോട്ട് എന്ന് പറഞ്ഞിട്ട് കോഫി പോട്ടിൻ്റെ ഷേപ്പിൽ ഉള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് 1927 എന്ന് പറയുമ്പോൾ കുറേ നാൾ മുമ്പല്ലേ, ഒത്തിരി മോശമെല്ലാം ആയി. എന്നിട്ട് ഫൈനലി അത് അടച്ചിട്ടു. അത് കഴിഞ്ഞ് 2003 ഇവിടുത്തെ ഒരു പ്രിസർവേഷൻ സൊസൈറ്റി, ബെഡ്ഫോർഡിൻ്റെ പ്രിസർവേഷൻ സൊസൈറ്റി ഈ ബിൽഡിംഗ് വാങ്ങിച്ചു. $1 കേട്ടോ വാങ്ങിച്ചത് ഇത് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പക്ഷേ അത് അപ്പുറത്തെ സ്ട്രീറ്റിൻ്റെ അക്രോസ് ഇരിക്കുകയായിരുന്നു. അത് $80,000 കൊടുത്ത് ഇങ്ങോട്ട് ഈ ലൊക്കേഷനിലേക്ക് മൂവും ചെയ്തു. പിന്നെ അത് റെസ്റ്റോറും ചെയ്തു. അപ്പോൾ കുറച്ച് വർക്കൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അകത്ത് നമുക്ക് പോകാനൊക്കത്തില്ല, ഇത് ക്ലോസ്ഡ് ആണ്. അപ്പം നമുക്ക് അകത്ത് കാണാനൊക്കത്തില്ല. പക്ഷെ ഇതാണ് സംഭവം. ഇതേ ഒരു കെറ്റിൽ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ കോഫി പോട്ട്. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഓ, ഹംദയാ. എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? ലിങ്കൺ ഹൈവേ ഭയങ്കര മേജർ ടൗൺ ആയതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. 1927 ഉണ്ടാക്കിയത്. ബേർഡ് കൂൺസ് എന്ന് പറഞ്ഞ ആളാണ് ഇത് ഉണ്ടാക്കിയത്. എന്നിട്ട് ആദ്യം റെസ്റ്റോറൻ്റ് ആയിരുന്നു, പിന്നെ 1937 ഇതൊരു ബാറായി, എന്നിട്ടൊരു ഗ്യാസ് സ്റ്റേഷനും ഉണ്ടായിരുന്നു. ഇതാണ് ഒറിജിനൽ കോഫി പോട്ട്. കണ്ടോ അന്നത്തെ ബിൽഡിംഗ്. ഹായ്. ഞങ്ങളിപ്പോൾ ബെഡ്ഫോർഡിൽ ഞങ്ങളുടെ ക്യാമ്പ് ഗ്രൗണ്ടിനകത്താണ്. ഈ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ പേര് ഫ്രണ്ട്ഷിപ്പ് വില്ലേജ് ക്യാമ്പ് ഗ്രൗണ്ട് എന്നാണ്. ശരിക്കും പേര് പറയുന്നതല്ല, ഒരു ഫുൾ വില്ലേജ് തന്നെയുണ്ട് ഇവിടെ. അത്ര വലിയ ക്യാമ്പ് ഗ്രൗണ്ടാണ്. ക്യാമ്പിംഗ് സൈറ്റ്സ് ഉണ്ട്, ക്യാബിൻസ് ഉണ്ട്, മൊബൈൽ ഹോംസ് ഉണ്ട്. അങ്ങനെ ഇല്ലാത്തതൊന്നും തന്നെ ഇല്ല. എന്നിട്ട് ഇവിടെ രണ്ട് പോണ്ട് ഉണ്ട്. കണ്ട് ഇത് നമ്മൾ കിടക്കുന്ന പുറകിലാണ്. അതിന്റെ ഇതാണ് ലോവർ ക്യാമ്പ് ഗ്രൗണ്ട്. അപ്പർ ലോവർ മിഡിൽ ആണ്. അതൊരു വലിയ സ്ഥലമാണ്. ആൻഡ് അവിടെ റിവർ ഉണ്ട്. റിവർ അതിന്റെ പുറകിലാണ്. വണ്ടികളുണ്ട്, പക്ഷേ വേറെ ഒന്നുമില്ല. ഇതിപ്പോ മരങ്ങളും ലേക്കും എല്ലാം ആയിട്ടൊരു
ശരിക്കും ഒരു നല്ലൊരു ഫീലാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ബെഡ്ഫോർഡിലെ ക്യാമ്പ് ഗ്രൗണ്ടില് നമ്മുടെ സൈറ്റിലാണ്. സോ ഇതാണ് ഞങ്ങളുടെ സൈറ്റ്. അപ്പം നേരത്തെ നമ്മൾ കുറച്ചൊക്കെ ആ ക്യാമ്പ് ഗ്രൗണ്ട് കാണിച്ചല്ലോ. അപ്പം ഇതാണ് ക്യാമ്പ് ഗ്രൗണ്ട്. കേട്ടോ, കുറേ നിറയെ വണ്ടികളുണ്ട്. അടുത്തടുത്താണ് കുറേ വണ്ടികളുണ്ട് ഇവിടെ. ആക്ച്വലി നേരത്തെ പറഞ്ഞ ഒരു വില്ലേജ് തന്നെയാണ്, പക്ഷെ എന്നാലും കുറേ ഗ്രീനറി ഉണ്ട്. അവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. പിന്നെ അപ്പർ ക്യാമ്പ് ഗ്രൗണ്ട്, ലോവർ ക്യാമ്പ് ഗ്രൗണ്ട്, അങ്ങനെ മൾട്ടിപ്പിൾ ഏരിയാസ് ഉണ്ട്. ഈ കാണുന്നില്ലേ, അത് ക്യാബിൻസ് പോലത്തെ സ്ഥലങ്ങളാണ്. അങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട് അവിടെ താമസിക്കാൻ, കുഞ്ഞു ക്യാബിൻസും കുറച്ചുകൂടെ വലിയ ഹൗസ് പോലത്തെ മൊബൈൽ ഹൗസസും ഉണ്ട്. ഇവിടെ നമ്മുടെ സൈറ്റിൻ്റെ നേരെ ബാക്കിൽ റിവറുണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പം ഇത്തപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. ഒരു വൈകുന്നേരം 6 മണി തൊട്ട് രാവിലെ 6 മണി വരെ മറ്റും നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇത്രയും ഒഴുക്ക്. മറ്റേത് ഇത്രയും ഹൈറ്റും ഉണ്ടായിരുന്നില്ല, റിവറിലെ വെള്ളത്തിന് ഇത്രയും ഒഴുക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല ഒഴുക്കാണ്. പക്ഷേ ആ ഏരിയ ബേസിക്കലി നമുക്ക് ക്യാമ്പ് ഗ്രൗണ്ട് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ദൂരമുണ്ട് റിവറിലേക്ക്, തൊട്ടടുത്തല്ല റിവർ. അതായത് ആക്ച്വലി നല്ലതാണ്, ഒരു നല്ലൊരു ഏരിയയാണ്. കണ്ടോ, ഇവിടെ ഇപ്പം വെള്ളം ഉള്ള കാരണം അതിൽ നിറച്ചും മഴ പെയ്തത് കാരണം അവിടെ നിറച്ചും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ വന്നപ്പോഴൊന്നും ഇത്ര വെള്ളം കെട്ടിക്കിടപ്പില്ലായിരുന്നു. അപ്പോൾ ഒരു നല്ല നടക്കാനും ചുമ്മാ ഹാങ് ഔട്ട് ചെയ്യാനും അവിടെ വെറുതെ ഇരിക്കാനും ഒക്കെ നല്ലൊരു സ്ഥലമായിരുന്നു അത്. പിന്നെ അഗൈൻ നേരത്തെ കണ്ട ആ പ്ലേ ഗ്രൗണ്ടിൽ കുറച്ചുകൂടെ അപ്പുറത്ത് നോക്കിയാൽ ഈ ബാസ്കറ്റ് ബോളും അങ്ങനെ കുറച്ച് സ്പോർട്സൊക്കെ ഉണ്ട്. അപ്പുറത്തെ പ്ലേ ഗ്രൗണ്ടിലും നേരത്തെ നടന്നപ്പോൾ അതുപോലെ കുറച്ച് സ്പോർട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്യാമ്പ് ഗ്രൗണ്ട്. ആക്ച്വലി ഒത്തിരി വണ്ടികളുണ്ടെങ്കിലും നല്ല രസമുള്ളൊരു ക്യാമ്പ് ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഞങ്ങളിതുവരെ പോയ ക്യാമ്പ് ഗ്രൗണ്ട്സ് എനിക്ക് വേണം വെല്ലമീട് ഭയങ്കര രസമായിരുന്നു. കാരണം ഒത്തിരി ട്രെയിൽസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ട്രെയിൽസൊന്നും നമ്മളിതുവരെ എക്സ്പ്ലോർ പോലും ചെയ്തിട്ടില്ല ആക്ച്വലി. കാരണം 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, 2 വർക്കിംഗ് ഡേയ്സ് ആയത് കാരണം ഞാൻ ഫുൾ ടൈം വർക്കിംഗ് ആയിരുന്നു. ഇതുപോലെ വൈകുന്നേരമേ ഇറങ്ങാൻ എത്തിയിട്ടുള്ളൂ. എന്നാലും നമ്മളുള്ള സമയം വൈകുന്നേരം ഇറങ്ങുന്ന സമയത്ത് ഒരു നല്ലൊരു ഏരിയയിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വെറുതെ നടക്കാനൊക്കും ഇതേ പിള്ളേരിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു ആകെ മൊത്തം ഒരു നല്ല ഫീലാണ്. മരങ്ങളുടെ ഇടയിലാണ്, അതും വലിയ വലിയ മരങ്ങളാണ്. നോർത്ത് ഈസ്റ്റൊക്കെ ഒരു പ്രത്യേകത അതാണ്, കുറേ കൂടെ വലിയ മരങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്.